ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇന്നും ഞാനൊരു കുക്കിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നൊരു കുക്കിങ്ങാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ട് എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ല. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അപ്പം ഇതിൻ്റെ പേര് ഞാൻ തന്നെ ഇട്ട പേര് ബ്രെഡ് കേക്ക്. അപ്പോൾ എല്ലാവരും ഞാൻ എന്തായാലും പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, എല്ലാവരും പോയിട്ട് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ വേണ്ടിയിട്ട് വാ. അപ്പോൾ നമ്മൾ സിമ്പിൾ കേക്കിന് ആവശ്യമായ സാധനം ഞാൻ പറഞ്ഞുതരാം. ബ്രെഡ്, പാല്, ഇത് പഞ്ചസാര വെള്ളം, പിന്നെ ഹോർലിക്സ്, പിന്നെ ഓറിയോ ബിസ്ക്കറ്റ്, ഇത് 2 ഡയറി മിൽക്ക് ഞാൻ മെൽട്ടാക്കിയത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാൻ ഇനി ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഞാൻ പണി തുടങ്ങുന്നത് ആദ്യം നമുക്ക് ഈ ബിസ്ക്കറ്റ് ക്രീമും വേറെ വേറെ ആക്കാം. അപ്പോൾ ആ ബിസ്ക്കറ്റും ക്രീമും ഞാൻ വേറെ വേറെ ആക്കി. ഇനി ഈ ബിസ്ക്കറ്റ് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ബിസ്ക്കറ്റ് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത പരിപാടിയിലേക്ക് പോകുന്നു. നമ്മൾ ബ്രെഡിൻ്റെ ഈ സൈഡ് വശമൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ അത് ഞാനൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് വരാം. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഞാൻ മുറിച്ചിട്ട് വൃത്തിയാക്കി വെച്ചു. പിന്നെ അടുത്ത പണിയെന്ന് പറയുമ്പോൾ നമ്മൾ ബിസ്ക്കറ്റിൻ്റെ ക്രീം എടുത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് 2 സ്പൂൺ പാലൊഴിക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഹോർലിക്സിൻ്റെ പൊടി, ഒരു 2 ടീസ്പൂൺ ഹോർലിക്സിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇത് മിക്സ് ആക്കണം കേട്ടോ. നല്ല ക്രീം പോലെ ആയി കിട്ടണം. പാല് നല്ല കുറച്ചും കൂടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാലും ക്രീമും കൂടിയിട്ട് ഹോർലിക്സും നന്നായിട്ട് ഞാൻ ഒരു ക്രീമിൻ്റെ രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മെയിനായിട്ടുള്ള പണി ഞാൻ തുടങ്ങാൻ പോകുന്നു. ആദ്യം ഒരു നല്ല പാത്രം എടുത്തിട്ട് നമ്മൾ നേരത്തെ ഡയറി മിൽക്ക് നല്ല മെൽട്ടാക്കി വെച്ചിട്ടില്ലേ, അത് ലേശം എടുത്തിട്ട് പ്ലേറ്റിൻ്റെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. പിന്നെ അതിലത്തേക്ക് നമ്മളൊരു ബ്രെഡ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പഞ്ചസാര വെള്ളം ബ്രെഡിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഡയറി മിൽക്ക് നല്ലപോലെ തേച്ച് കൊടുക്കാം. പിന്നെ വീണ്ടും ഒരു ബ്രെഡ് എടുത്ത് വെക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പഞ്ചസാര വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ 4 ബ്രെഡും ഇതുപോലെ കറക്റ്റായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ എന്തായാലും വെച്ചിട്ട് കാണിച്ചു തരാം. 4 ബ്രെഡും ഇതുപോലെ വെച്ചിട്ട് സെറ്റാക്കി കൊടുത്തു. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, ആ ബിസ്ക്കറ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ നമ്മൾ ഫുള്ള് ചുറ്റും കവർ ചെയ്യണം ഈ ബിസ്ക്കറ്റ്. ശരിക്കും ഇതിൻ്റെ മുകളിൽ വൈറ്റ് ക്രീമാണെങ്കിൽ അടിപൊളി ഉണ്ടാട്ടി. പക്ഷേ അച്ഛൻ കൊണ്ടുവന്ന ഓറിയോ ബിസ്ക്കറ്റ് ക്രീം ബ്ലാക്ക് കളറാണ്. ഞാനിത് ഫുള്ള് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ആക്കി വെച്ച ഈ ക്രീം ഇതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്കാണിത്. നിങ്ങൾ വേണമെങ്കിൽ ബ്രെഡ് കേക്ക് എന്ന് വിളിച്ചോ, ഞാൻ അതാണ് പേരിട്ട്. എനിക്ക്
പേരൊന്നും അറിയില്ല. ഞാൻ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തന്നത്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ അമ്മേനെ വിളിക്കാം. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. മുറിക്കുന്നുണ്ട്. ഇന്നലെ അമ്മേനെ ശർക്കര മുട്ടായി ഞാൻ ടേസ്റ്റ് ചെയ്തു. അമ്മ ടേസ്റ്റ് ചെയ്തിട്ട് മുറിക്കുന്നുണ്ട്. ഞാൻ മോശമില്ല, നല്ലുണ്ട്. അവ ഉണ്ടാക്കി ഞാനൊരിക്കൽ കഴിച്ചു നോക്കിക്കോട്ടോ. മോനെ മുറിക്കുന്ന ഞാൻ ഒന്ന് തിന്നാ കേട്ടിട്ടാ. വാ മോനെ, ഞാൻ ഉണ്ടാക്കുന്ന അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ചാച്ചാ. ഞാൻ തിന്നിട്ട് അമ്മ വന്നിട്ടുണ്ട്. മുറിക്കുന്നുണ്ട്. ഇന്നലെ അമ്മേനെ ശർക്കര മുട്ടായി ഞാൻ ടേസ്റ്റ് ചെയ്തു. അമ്മ ടേസ്റ്റ് ചെയ്തിട്ട് മുറിക്കുന്നുണ്ട്. ഞാൻ മോശമില്ല, നല്ലുണ്ട്. അവ ഉണ്ടാക്കി ഞാനൊരിക്കൽ കഴിച്ചു നോക്കിക്കോട്ടോ. മോനെ മുറിക്കുന്ന ഞാൻ ഒന്ന് തിന്നാ കേട്ടിട്ടാ. വാ മോനെ, ഞാൻ ഉണ്ടാക്കുന്ന അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ചാച്ചാ. ഞാൻ തിന്നിട്ട് കണ്ട ആർത്തി പണ്ടാരം ഇതാ കാണിക്കതിൻ്റെ പോകാൻ ക്യാമറ ഓഫാക്കാൻ കാത്തുന്ന. പക്ഷെ ഞാൻ വിടുവോ? ഞാൻ പിടിച്ച് കൊണ്ടുവന്നില്ലേ. പകുതി മുക്കാലും തീർത്തു. ആ പ്ലേറ്റ് നീ കാണിക്ക്. ഇതാ കേട്ടാ.